ജെന്റിൽ സൗണ്ട് ഓഫ് വാട്ടർ. അത് കേൾക്കാൻ വളരെ കാം ആൻഡ് സാറ്റിസ്ഫൈങ് ആണല്ലേ. ഈ കാംനെസ് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവരാൻ ഒരു വാട്ടർ ഫൗണ്ടൈൻ വെച്ചാൽ മതി. പക്ഷേ ഒരു ഫൗണ്ടൈൻ വാങ്ങുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, പർപ്പസ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കാം അറ്റ്മോസ്ഫിയറിന് വേണ്ടി മാത്രം ഫൗണ്ടൈൻ വെക്കണമെന്നില്ല. നിങ്ങളുടെ ഗാർഡൻ്റെ ഫോക്കൽ പോയിന്റായും ഫൗണ്ടൈൻ വെക്കാവുന്നതാണ്. സോ നിങ്ങളുടെ പർപ്പസ് എന്താണെന്ന് ഡിഫൈൻ ചെയ്യുക. 2, ലൊക്കേഷൻ ആൻഡ് മെറ്റീരിയൽ. ബേസ്ഡ് ഓൺ പർപ്പസ് ഫൗണ്ടൈൻ അകത്താണോ പുറത്താണോ വെക്കുന്നതെന്ന് ഒരു ധാരണ ഉണ്ടായിരിക്കും. ആൻഡ് അതിനെ ബേസ് ചെയ്ത് വേണം മെറ്റീരിയൽ ഏതാണെന്ന് തീരുമാനിക്കാൻ. ഔട്ട്ഡോർ ആണെങ്കിൽ കാലാവസ്ഥ കൂടി കണക്കിലെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണയായി സ്റ്റോൺ അല്ലെങ്കിൽ കോൺക്രീറ്റ് ഔട്ട്ഡോർ ഫൗണ്ടൈനിലും ഗ്ലാസ് അല്ലെങ്കിൽ സെറാമിക് ഇൻഡോർ ഫൗണ്ടൈനിലും ഉപയോഗിച്ചു വരുന്നു. ഇതല്ലാതെയും ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. സോ ഇറ്റ്സ് യുവർ ചോയ്സ്. 3, സൈസ്. സെലക്ട് ചെയ്യുന്ന ഫൗണ്ടൈൻ്റെ സൈസ് അത് ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും വെക്കുന്ന സ്പേസിന് സ്യൂട്ടബിൾ ആണെന്ന് ഉറപ്പുവരുത്തുക. 4, ബഡ്ജറ്റ് ആദ്യമേ തീരുമാനിച്ചാൽ ചൂസ് ചെയ്യാൻ പോകുന്ന ഫൗണ്ടൈൻ ഓപ്ഷൻസ് ആദ്യമേ തന്നെ സോർട്ട് ചെയ്യാവുന്നതാണ്. അഫോർഡബിൾ റേറ്റിന് ലഭിക്കുന്ന ടേബിൾ ടോപ്സ് മോഡൽ മുതൽ കസ്റ്റം ഡിസൈൻഡ് ഫൗണ്ടൈൻസ് വരെ ലഭ്യമാണ്.